അമ്മയുടെ ശ്വാസം, അമ്മയുടെ സ്വപ്നം, അമ്മയുടെ ലോകം. ആ ലോകം ക്രൂരമായി തകർക്കപ്പെട്ടപ്പോൾ കണ്ണീരിന് ഇടമില്ലാത്തൊരു അമ്മ വേദനയെ തീയായും നിശബ്ദതയെ ആയുധമായും മാറ്റുന്നു. നീതിയില്ലാത്ത ലോകത്തോട് അവൾ ചോദ്യം ചെയ്യുന്നു. ഒരു അമ്മയുടെ നഷ്ടം ദുർബലതയല്ല, അത് തീരാത്തൊരു ശക്തിയാണ്. ഇന്ന് ഈ നൃത്തം കണ്ണീരിൽ മുങ്ങിയ ഒരു അമ്മയുടെ കരുത്തായി മാറിയ പ്രതികാരമാണ്. മകളുടെ ഓർമ്മയിൽ നിന്ന് നീതിയിലേക്കുള്ള അടിച്ചമർത്താനാവാത്ത ഒരു അമ്മയുടെ ഉയിർത്തെഴുന്നേൽപ്പ്. ഒരിടത്തൊരു കാട്ടിൽ മോളെപ്പോലൊരു മോളും അമ്മയെപ്പോലൊരു അമ്മയും ഉണ്ടായിരുന്നു. എല്ലാ അമ്മമാരെ പോലെയും ആ അമ്മയ്ക്ക് അമ്മയുടെ മോളും പൊന്നോമനയായിരുന്നു. എന്നിട്ട് നിലാവേ വാടാத பூவே என் வாழ்வில் மீண்டும் என்ற தாயே கண்ணோடு இமையாய் சுகமான சுமையாய் இது கையில் ஏந்தி தாலாட்டுவேனே காற்றோடு தலை கோதி நதியோடு தவழ்ந்து உயிரோடு உயிராக உறவாடும் அழகே பனியோடு விளையாடி மலரூஞ்சலாடி கரை வந்து தமிழ் பேசும் இரு கால் வெண்ணிலவே சிறகாக உன்னை நான் ஏந்தி செல்வேன் சினுங்காமல் உன்னை நான் பார்த்து கொள்வேன் ஒரு கோடி இன்பங்கள் உன்னை பார்த்த நொடியில் நான் வாழும் நாள் மட்டும் நீ எந்த மடியில் உன்னை ஈன்ற பொழுதிங்கு கடவுள் தன் முகம் பார்த்த பொழுது உன் பாதம் தொழுது ஆராரிராரோ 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 ஆராரிரோ ஆராரிராரோ. ആ രൂപം വന്ന് ആ മോളെ പിടിച്ചോണ്ട് പോയി. അമ്മയ്ക്ക് വിഷമായില്ലേ? അതെന്റെ കൊച്ചിനെ അന്വേഷിച്ചോണ്ട് കാട്ടിലൂടെ കുറെ അലഞ്ഞു. നിങ്ങൾ എന്റെ മോളെ കണ്ടോ? കുറെ മുടിയൊക്കെ ഉണ്ട്. കണ്ടില്ല അല്ലേ? തമ്പീരാൻ നോയമ്പ് തുണയായിരിക്കേണോ അലങ്കാരമങ്ങാനാദരിച്ചു കാട്ടേണോ അഴകുള്ള ചേലയും കെട്ടിയുടുത്തുതേ അമ്മയ്ക്ക് മോളെ കിട്ടിയില്ലേ? ഇല്ല. പിന്നെ അമ്മ മോളെ അന്വേഷിച്ചിട്ടില്ല. അന്വേഷിച്ചു ആ രൂപത്തെ. ഇതൊരമ്മയുടെ പ്രതികാരത്തിന്റെ കഥയാണ്. കാമവരി കൊണ്ട് സ്വന്തം മകളെ പിച്ചു ചിന്തിയപ്പോൾ നിസ്സഹായിയായി നോക്കി നിൽക്കേണ്ടി വന്ന ഒരമ്മയുടെ കഥ, അവളുടെ പ്രതികാരത്തിന്റെ കഥ.